ഹായ് ഫ്രണ്ട്സ്, എറണാകുളത്ത് ഏതെടുത്താലും 49 കിട്ടുന്ന ഒരു ഷോപ്പ് പരിചയപ്പെടുത്താനാണ് ഞാൻ വന്നിരിക്കുന്നത്. എടപ്പള്ളി പള്ളിയിൽ നിന്നും ലുലു മാളിലേക്ക് പോകുമ്പോൾ ഫ്ലൈ ഓവറിൻ്റെ ലെഫ്റ്റ് സൈഡിലാണ് ഡെയിലി മീറ്റ് എന്ന് പറഞ്ഞ ഈ ഷോപ്പുള്ളത്. ഇവിടെ ബർഗർ, റോള്, സിസ്ലേഴ്സ്, ബ്രൗണി, ഷെയ്ക്ക്, ഐസ്ക്രീം മുതലായ എല്ലാ ഐറ്റംസും ഇവിടെയുണ്ട്. വെറും 49 രൂപയ്ക്കാണ് ഇവരിത് കൊടുക്കുന്നത്. ഞങ്ങൾ ഷെയ്ക്കും ബർഗറും ഐസ്ക്രീമൊക്കെ അവിടെ നിന്ന് കഴിച്ചിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും ആ വഴിക്ക് പോകുമ്പോൾ നിങ്ങളൊന്ന് കയറി നോക്കണം. 49 രൂപയ്ക്ക് എന്തായാലും നിങ്ങൾക്ക് നഷ്ടമാവില്ല.